ഹായ് ഫ്രണ്ട്സ്, സിനാൻ ടെക് ആൻഡ് ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ ചാനലും കൂടിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളാരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ റെഡ്മി നോട്ട് 9 അൺബോക്സിങ്ങുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു മാസം ആവുന്നേ ഉള്ളൂ ഈ ഫോൺ ലോഞ്ച് ചെയ്തിട്ട്. അപ്പോൾ ഇതിൻ്റെ അൺബോക്സിങ്ങും കാര്യങ്ങളും നമുക്ക് എങ്ങനെയെന്ന് നോക്കാം. ആദ്യം തന്നെ ഇന്ത്യ നമ്പർ 1 എന്നെഴുതിയത് കാണാം. ഇത് ഒരു തവണ ഞാൻ അൺബോക്സ് ചെയ്തതാണ്. വീണ്ടും ഒന്ന് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി മാത്രം അൺബോക്സ് ചെയ്യുകയാണ്. ഒരു യൂസർ മാനുവലാണ് ലഭിക്കുന്നത്. ആദ്യം തന്നെ MIയുടെ യൂസർ മാനുവൽ, പിന്നെ ഒരു മൊബൈലിൻ്റെ കവറും സിം ഇജക്റ്റർ പിന്നുമാണ് ഇതിൻ്റെ കൂടെ ലഭിക്കുന്നത്. ഒരു അടിപൊളി ബ്ലാക്ക് കവറാണ് ലഭിക്കുന്നത്. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. പിന്നെ ഒരു സിം ഇജക്റ്റർ പിന്നും, അതും നല്ല ക്വാളിറ്റി തന്നെയാണ്. ഇതാണ് റെഡ്മി നോട്ട് 9 പുതിയ മൊബൈൽ. ഇനി ഇതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് കാണാം. മൊബൈലിൻ്റെ കൂടെ ഉള്ളത് ചാർജറും കേബിളുമാണ്. ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത് നല്ല ക്വാളിറ്റിയുള്ള ഒരു അടിപൊളി ചാർജർ തന്നെയാണ്. 22 വാട്ട്സിൻ്റെ ഫാസ്റ്റ് ചാർജറാണ് ലഭിച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ 18 വാട്ട്സ് മാത്രമേ മൊബൈൽ സപ്പോർട്ട് ചെയ്യുകയുള്ളൂ. അത് വരും അപ്ഡേറ്റുകളിൽ 22 വാട്ട്സായി മാറുന്നതാണ്. നമുക്കിവിടെ ടൈപ്പ് സി കേബിളാണ് ലഭിച്ചിരിക്കുന്നത്. നല്ലൊരു ക്വാളിറ്റി തന്നെയുണ്ട്. നമ്മളുടെ ചാർജറും കേബിളും ആയിക്കോട്ടെ, രണ്ടും നല്ല ക്വാളിറ്റി തന്നെയാണുള്ളത്. ഇനി മൊബൈൽ നോക്കാം. മൊബൈലിൻ്റെ കൂടെയും ഒരു കവർ ലഭിക്കുന്നുണ്ട്. കവർ വഴി ഇനി മൊബൈൽ ഓൺ ചെയ്യുന്നു. മൊബൈലിൻ്റെ ബാക്ക് നല്ല ഫിനിഷിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. പ്ലാസ്റ്റിക് ബോഡിയും കൂടിയാണ്. പിന്നെ ക്യാമറയുടെ ഭാഗം പറയുകയാണെങ്കിൽ നല്ലൊരു മോഡലിൽ തന്നെയാണ് ക്യാമറയും അവിടെ വന്നിട്ടുള്ളത്. അടിയിൽ ടൈപ്പ് സി ഇൻപുട്ട് കാണാം. അതോടൊപ്പം സ്പീക്കർ ഗ്രില്ലും കാണാം. പിന്നെ ഓഡിയോ ജാക്കും ലഭിക്കുന്നുണ്ട്. പിന്നെ അടിയിൽ ഒരു മൈക്കും കാണാം. ഇവിടെയും ഒരു മൈക്ക് ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു IR സെൻസറും ലഭിക്കുന്നുണ്ട്, അതായത് റിമോട്ട് കൺട്രോളർ. ബാക്കിൽ ക്യാമറയോടൊപ്പം തന്നെ ഒരു ഫ്ലാഷ് ലൈറ്റും കൂടി കാണാം. പിന്നെ ഫിംഗർ പ്രിൻറ്റ് സെൻസറും കാണാം. മൊബൈലിന് മെയിനായിട്ടുള്ളത് പിന്നെ ക്യാമറ സെൻസറാണ്. ക്യാമറ സെൻസർ നോക്കുകയാണെങ്കിൽ ആദ്യത്തേത് 48 മെഗാ പിക്സലും, പിന്നെയുള്ളത് 8 മെഗാ പിക്സലും, പിന്നെ 2 മെഗാ പിക്സലിൻ്റെ ഡെപ്ത് സെൻസർ ക്യാമറയുമാണ് ലഭിക്കുന്നത്. ഗൈസ്, ഫോണിൻ്റെ ഫിംഗർ പ്രിൻറ്റ് സെൻസർ എത്രത്തോളം ഫാസ്റ്റ് ആണെന്ന് നോക്കാം. നല്ല ഫാസ്റ്റാണ്, നല്ല ഫാസ്റ്റ് തന്നെയാണ്. ഗൈസ്, ഇനി ഫേസ് അൺലോക്ക് നോക്കാം. അതും അത്യാവശ്യത്തിന് നല്ല ഫാസ്റ്റ് തന്നെയാണ് ലഭിക്കുന്നത്. പിന്നെ മൊബൈൽ അത്യാവശ്യത്തിന് നല്ല രീതിയിലുള്ള സ്മൂത്ത്നെസ് ലഭിക്കുന്നുണ്ട്. സെറ്റിങ്സ് നോക്കുകയാണെങ്കിൽ അതും സ്ക്രോൾ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ നല്ല സ്മൂത്ത്നെസ്സായി സ്ക്രോൾ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ സ്റ്റോറേജ് നോക്കുകയാണെങ്കിൽ 64 GB-യും 4 GB റാമുമാണ് ലഭിക്കുന്നത്. അതിൽ സ്റ്റോറേജ് 49 GB മാത്രമേ നമുക്ക് ഇവിടെ അവൈലബിൾ ആയി ലഭിക്കുന്നുള്ളൂ. പിന്നെ സോഫ്റ്റ്വെയർ സൈഡ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ അപ്ഡേറ്റ് ലഭിച്ചിട്ടുണ്ട്. 12ലേക്ക് മാറാനുള്ള അപ്ഡേറ്റ് നമുക്ക് ലഭിച്ചിരിക്കുന്നുണ്ട്. അതിനായി 572 MB അവൈലബിൾ ആയി വന്നിരിക്കുന്നത്. ഫോട്ടോയുടെ കുറച്ച് സാമ്പിൾസ് ഇവിടെ സൈഡിൽ നൽകാം. ക്യാമറയിൽ സ്ലോ മോഷൻ അടക്കം ഷോർട്ട് വീഡിയോ, ഫോട്ടോ 48 മെഗാ പിക്സൽ, പോർട്രേറ്റ്, നൈറ്റ് മോഡ്, പനോരമിക്, പ്രോ എന്നിങ്ങനെ മോഡുകളെല്ലാം ലഭിക്കുന്നുണ്ട്. വീഡിയോ 180p പിക്സലിലും 720p പിക്സലിലുമാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.